നമസ്കാരം. നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് അടുപ്പും വെപ്പും ബ്ലോഗിലൂടെ ഞാൻ എത്തിയിരിക്കുന്നത്. ഇടിയിറച്ചി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണോ ഉള്ളത്, പണ്ടുകാലത്ത് വേട്ടയാടി കിട്ടിയിരുന്ന മൃഗങ്ങളുടെ അധികം വരുന്ന മാംസം ഉണക്കിയാണ് നമ്മൾ ഇടിയിറച്ചിക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് കാട്ടുമൃഗങ്ങളെ വേട്ടയാടുന്നത് ശിക്ഷാർഹമായതുകൊണ്ട് സാധാരണ ബീഫും പോത്തിറച്ചും മറ്റും ഉണക്കിയാണ് നമ്മൾ ഇടിയിറച്ചിയായിട്ട് ഉപയോഗിക്കുന്നത്. ഇറച്ചി ഉണക്കിയെടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് ഇറച്ചി ഉണക്കാതെ തന്നെ ഇടിയിറച്ചി നമുക്ക് ഇന്നുണ്ടാക്കാം. പ്രവാസിയുടെ പെട്ടിയിൽ പലതിന്റെയും കൂട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇടിയിറച്ചി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടയിൽ നിന്നും വാങ്ങുന്ന ബീഫ് വെച്ചുള്ള ഒരു ഇടിയിറച്ചിയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇടിയിറച്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഒരു 800 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അത് വലിയ പീസായിട്ട് മുറിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് സാധാരണ നമ്മൾ ഉണക്കി ഇടിയിറച്ചി ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇവിടെ ഉണക്കാതെ ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചിയാണ് ഇടിയിറച്ചിയായിട്ട് ചെയ്യുന്നത്. അപ്പോ ഇത് ഏകദേശം ഇതേ വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇത് നന്നായി കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 teaspoon മഞ്ഞൾപ്പൊടി ചേർക്കാം. അതോടൊപ്പം തന്നെ 1 teaspoon കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനിയിപ്പോ ഈ ഇറച്ചി നമുക്കൊരു കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലേക്ക് അടിക്കേണ്ടി വരും. അത് ഓരോ കുക്കറിനനുസരിച്ചിരിക്കും. അപ്പൊ നമുക്ക് കുക്കറിലാക്കിയിട്ട് അത് വേവിക്കാം. ഇറച്ചി അങ്ങനെ കുക്കറിൽ വേവിച്ച് വെള്ളം എല്ലാം വറ്റിച്ച് എടുത്തു വെച്ചിരിക്കുന്നതാണ് ഇത്. നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ, കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇറച്ചിയിൽ തന്നെ വെള്ളമുണ്ട്. ആ വെള്ളം ഇറങ്ങി ഇറച്ചി വെന്ത് കിട്ടിക്കോളും. ഇനി നിങ്ങൾ കുക്കർ തുറന്നു കഴിയുമ്പോൾ അല്പം വെള്ളം എങ്ങാനും കാണുകയാണെങ്കിൽ അത് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പൊ അങ്ങനെ വറ്റിച്ച് എടുത്തിരിക്കുന്ന ഇറച്ചിയാണ് ഇത്. ഞാൻ ഈ ഇറച്ചി ഇത്രയും വലിയ പീസായിട്ട് നുറുക്കി വച്ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ, നമ്മൾ ഒത്തിരി ചെറുതായിട്ട് നുറുക്കുമ്പോൾ അത് ഒത്തിരി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വലിയ പീസായിട്ട് നുറുക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഇടികല്ലയിൽ വെച്ച് ഒന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പക്ഷെ മിക്സിയിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി പൊടിഞ്ഞു പോകരുത്. അപ്പൊ ഞാൻ ഇതൊന്ന് ഇടികല്ലയിൽ വെച്ചൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇറച്ചി ഇടികല്ലയിലിട്ട് ചതച്ച് കൈകൊണ്ട് ചീകി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചീകി വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് ഇട്ട്, ഇനി അതിൽ അല്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്കത് ചെയ്യാം. ഈ ചട്ടിയിലേക്ക് നമ്മൾ ചീകി വെച്ചിരിക്കുന്ന ഇറച്ചി ഞാൻ ഇടാം. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് ചട്ടിയിൽ മുഴുവനായിട്ടൊന്ന് നിരത്തിയിടാം. ചെറിയ തീയിലിട്ട് ചൂടാക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ. നമ്മളിങ്ങനെ വറക്കുമ്പോൾ ഇപ്പം എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് അടി പിടിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതിനകത്തിപ്പോൾ ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ല. പാകമായിട്ട് വരുന്നുണ്ടത് ഇപ്പം എണ്ണ ഒഴിക്കാതെ തന്നെ ഇപ്പം അടി പിടിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ചട്ടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കാത്ത ചട്ടി വേണം എടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അല്പം പരന്ന ചട്ടി എടുക്കാം. അപ്പോഴാണ് ഇത് എല്ലായിടത്തേക്കും നമുക്കൊന്ന് ശരിക്കും ഇളക്കി എടുത്ത് അത് ചൂടാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഇറച്ചി പാകമായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് ഞാൻ അല്പം എണ്ണ ഒഴിക്കുകയാണ്. ഓയില് ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ പാകപ്പെടുത്തുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ടേസ്റ്റി. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ സാധാരണ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇടുക. ഞാൻ രണ്ടായിട്ട് മുറിച്ച് 3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അതിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഈ സമയത്ത് ഇടുക. ഇനി അതോടൊപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് ഇടാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം. പിന്നെ വെളുത്തുള്ളി ഞാൻ ഇവിടെ ഒരു 8 മീഡിയം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് ചതച്ചിട്ടിരിക്കുന്നത്. 3 പച്ചമുളകും ഇടുന്നുണ്ട് ഇതിലേക്ക്. ഞാൻ സബോള ഒരു 3 മീഡിയം സൈസ് 3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് ഇടാണ്. ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടാം. 1 teaspoon മഞ്ഞൾ കൂടി ചേർക്കാണ്. 1 teaspoon കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം. നമ്മൾ ഈ പൊടികളെല്ലാം ഇടുമ്പോൾ തീ ചെറിയ തീയിൽ വെക്കുക കേട്ടോ. 1 teaspoon പെരുംജീരകം പൊടിച്ചത് ഇടാണ്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ 1.5 teaspoon മുളക്, ചതച്ച മുളക് ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ തീയിലിട്ടിട്ട് വേണം
ഇതെല്ലാം ചെയ്യാനായിട്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കറി മസാല ഇടുക, ഒരു നുള്ള് കായത്തിന്റെ പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ അല്പം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്പം എണ്ണ ചേർക്കാം, കാരണം ഇത് എണ്ണയിൽ കിടന്നൊന്ന് മൊരിയണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാൻ ഇറച്ചിയിൽ ആവശ്യത്തിന് എത്തണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. ഈ അല്പം കൂട്ടിയിടാം കേട്ടോ. ഇറച്ചി നമ്മൾ ഒത്തിരി അല്പം വലുതാക്കി നുറുക്കി വേവിച്ച കാരണം അത് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ ഇറച്ചിയാവുമ്പോൾ അല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ്. ശരിക്കും നമ്മൾ ഉണക്കിറച്ചിയൊക്കെ ചെയ്യുന്ന അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പ്രവാസികൾക്കൊക്കെ ഈ ഉണക്കിറച്ചിയൊക്കെ കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്, അതേ രീതി ചെയ്യാവുന്നതാണ്. നമ്മളിത് ഏകദേശം എല്ലാം ശരിയായി നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞു വരണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഓയിൽ ചേർത്ത് ഒന്ന് മൊരിയിച്ചെടുക്കണം നമ്മൾ. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് ചതച്ചതാണ് ചേർക്കുന്നത്, പൊടിച്ചതല്ല ചതച്ചത്. അത് ഓരോരുത്തരുടെയും എരിവിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർക്കണം. മുളകും എല്ലാം ഉപ്പും മുളകും ഒക്കെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. പിന്നെ ഈ ഇടിയർച്ചയൊക്കെ ആകുമ്പോൾ അല്പം എരിവ് ഉള്ളത് നല്ലതാണ്, എരിവും ഉപ്പൊക്കെ അല്പം മുന്നോട്ട് നിൽക്കുന്നതാണ് നല്ലത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം റെഡിയായി, ഇനി ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാണ്. കണ്ടോ, ശരിക്കും നമ്മൾ നമ്മുടെ ഉണക്കിറച്ചിയൊക്കെ ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാനിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്.